ആ ഖുർആൻ അയാൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പറയുന്നത് മനഅതുഹുൽ നൗമ, അള്ളാഹുവേ ഞാൻ അവന്റെ ഉറക്കം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, അവന് ക്ഷീണമുണ്ടായിരുന്നു, പ്രയാസമുണ്ടായിരുന്നു, യാത്രയുടെ എല്ലാവിധ വിഷമങ്ങളും അയാൾക്കുണ്ടായിരുന്നു, പക്ഷേ രാത്രിയിലെ അയാളുടെ ഉറക്കം ഞാൻ ശല്യപ്പെടുത്തിയിട്ടുണ്ട്, തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ ഷഫാഅത്ത് നീ സ്വീകരിക്കണ റബ്ബേ. ആ ഒരു ഖുർആനിനെ ഹൃദയത്തിനോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം. ആ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്ത് പാരായണം ചെയ്തിട്ട് അർത്ഥം പഠിച്ചിട്ട് ആ ആയത്ത് കൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് പറയാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുമോ? അവനവന്റെ നെഞ്ചിനോട് കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് ആത്മാർത്ഥമായി പറയാൻ കഴിയോ? വിശുദ്ധ ഖുർആനിന്റെ ഇന്ന ഒരായത്ത് എന്നെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു, മാറ്റങ്ങൾക്ക് വിധേയമായി എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയോ? സഹോദരങ്ങളെ, ഉക്കാല ചന്തയിലെ അതിപോക്കിരിയായിരുന്ന ഭയങ്കരനായിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന മനുഷ്യൻ അതിരാവിലെ കടകൾ തുറക്കുക, പച്ചക്കറികൾ എടുത്തു വെക്കുക. ഒരു മനുഷ്യൻ അയാളുടെ അടുത്ത് പോയി പൈസ ചോദിച്ചു, എനിക്ക് ഇത്ര പൈസ വേണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഉമറേ കട തുറന്നിട്ടേ ഉള്ളൂ, കുറച്ചു കഴിഞ്ഞാൽ താങ്കൾ വരികയാണെങ്കിൽ ഇവിടെ കച്ചവടമായതിൽ നിന്നും ഞാൻ എടുത്തു തരാം. അത് കേട്ടു നിൽക്കാനുള്ള മനസ്സുപോലും ഉമറിനുണ്ടായിരുന്നില്ല, അത്രയും കഠിനമായ ഹൃദയത്തിന്റെ ഉടമ. അല്പം പോലും ചോരയില്ലാത്ത കാരുണ്യം വറ്റിപ്പോയ ഉമർ ഇബ്നുൽ ഖത്താബ് ആ മനുഷ്യന്റെ ഒരു ചെവി മൂർച്ചുള്ള വാളുകൊണ്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് അത് ഒരു കയറിൽ തൂക്കി കെട്ടിയിട്ട് ഒരു കയറ് തുളച്ചിട്ട് ചോരങ്ങനെ വാർന്നൊഴുകുന്നുണ്ട് ആ ചെവിയിലെ ഭാഗത്തുനിന്ന്, അത് കഴുത്തിലിട്ടു. എന്നിട്ട് അടുത്ത കടക്കാരൻ്റെ അടുത്ത് പോയി പൈസ ചോദിച്ചു, അയാൾ കൊടുത്തു. പേടിച്ചിട്ട് കൊടുക്കാതിരിക്കൂലല്ലോ സഹോദരങ്ങളെ. ആ ഉമറ് മാറുകയാണ്. എങ്ങനെ മാറിയത്? നമുക്ക് ഓതിക്കേൽപ്പിക്കപ്പെട്ട അതേ ഖുർആൻ. ശരിക്കും മനസ്സിലാക്കണം, നമുക്ക് മാറ്റം വരാത്തതും അവർക്ക് മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ വെറും സ്തുതിപാഠകരായി മാറി, ആ ഖുർആൻ വെറുതെ പാരായണം ചെയ്യുന്നവരായി മാറി. പക്ഷേ ആ ഖുർആനിന്റെ ഓരോ ശലകങ്ങളും ഓരോ വചനങ്ങളും ഹൃദയത്തിനോട് ചേർത്ത് വെക്കുകയായിരുന്നവർ അത് കേൾക്കുമ്പോ ത്വാഹാ എന്ന് വിശുദ്ധ ഖുർആനിലെ എന്റെ വാചകങ്ങൾ കേട്ടപ്പോ, ഉമറെന്ന കാട്ടാളനായ പോക്കിരിയായ അക്രമിയായ കാരുണ്യത്തിന്റെ കണിക പോലും ജീവിതത്തിൽ തീണ്ടിയിട്ടില്ലാത്ത ഉമറിനെ കാരുണ്യത്തിന്റെ നന്മയുടെ സൽസ്വഭാവത്തിന്റെ പ്രതീകമായി ലോകത്ത് വാർത്തെടുത്തെങ്കിൽ സൽസ്വഭാവത്തിന്റെ നീതിയുടെ യുക്തമായ ഭരണാധികാരിയായി മാറ്റിയത് ഈ വിശുദ്ധ ഖുർആനിന്റെ ത്വഹാ മാൻസൽനാലൈക്കൽ കിതാബ് എന്ന വിശുദ്ധ ഖുർആനിന്റെ മഹത്തായ വചനങ്ങൾ അല്ലേ? ആ ഉമർ ഭരണാധികാരം ഏറ്റെടുക്കുക, രണ്ടാമത്തെ ഖലീഫയായി ചുമതലയേൽക്കുകയാണ്. ചുമതലയേറ്റപ്പോ അദ്ദേഹം സ്വസ്ഥമായി രാത്രികാലങ്ങളിൽ വിശ്രമിക്കും, പകലിൽ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കും, രാത്രിയിൽ വിശ്രമത്തിലേർപ്പെടും. അങ്ങനെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാരായണം ചെയ്യുന്നതിടയിൽ ഇഖ്റാഉൽ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ, അല്ലയോ ഉമറേ, ഉമറാണ് വായിക്കുന്നത്, ഉമറിനോട് അല്ലാഹു പറയാ, ഈ ആയത്ത് ഞാനാണ് ഓതുന്നതെങ്കിൽ എന്നോട് അല്ലാഹു പറയാ, നാളെ പരലോകത്ത് ആരാരും സഹായിക്കാനില്ലാത്ത അല്ലാഹുവിന്റെ കോടതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാനും നിങ്ങളുമാകുന്ന മുഴുവൻ മനുഷ്യരും ചെയ്തു കൂട്ടിയ പാപമോ നന്മയോ എന്തു ആകട്ടെ അത് മുഴുവൻ രേഖപ്പെടുത്തപ്പെട്ട കിതാബ് ഇഖ്റാഉൽ കിതാബക നമ്മുടെ കൈകളിലേക്ക് വെച്ചു തരികയും എന്നിട്ട് അല്ലാഹുവിന്റെ മലക്കുകൾ നമ്മളോട് പറയും, നീ നിന്റെ ഗ്രന്ഥം വായിച്ചു നോക്ക്, കാരണം കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ, ഇന്ന് നിനക്ക് സ്വർഗമാണോ നരകമാണോ രക്ഷയാണോ ശിക്ഷയാണോ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങളും ഈ കിതാബ് വായിക്കുന്നതിലൂടെ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന ആയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുകയാണ്. സഹോദരങ്ങളെ, എഴുന്നേറ്റു എഴുന്നേറ്റു, പിന്നീട് രാത്രി പോലും മാറ്റമുണ്ടാവുകയാണ്. പിന്നീട് മരണം വരെ ഒരു രാത്രി പോലും അദ്ദേഹം കിടന്നുറങ്ങിയിട്ടില്ല. വേഷപ്രച്ഛന്നനായി ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ, തൻ്റെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, തൻ്റെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഓടിക്കതച്ച് നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഓടിക്കതച്ചിങ്ങനെ നടക്കുമ്പോൾ സഹോദരങ്ങളെ, ഉമറിൻ്റെ ഭരണകാലത്ത് മരുഭൂമിയിലൂടെ ഗർഭിണിയായ ഒരു സഹോദരിയും
അയാളുടെ ആ പൊന്നിൻ്റെ ഭർത്താവും കൂടി യാത്ര ചെയ്ത് വിദൂരതയിൽ നിന്ന് വരികയാണ്. ആരും സഹായിക്കാനില്ല, ആരും നോക്കണില്ല, ആരും ചിന്തിക്കണില്ല. ആ ഒരു രാത്രിയാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവരുടെ അടുത്ത് വേഷം മാറിയിട്ട് വരുന്നത്. അവരോട് ചോദിച്ചു, അപ്പോൾ ആ പൊന്ന് പറയാണ്, വേദന കൊണ്ട് പറയാണ്, ഈ രാജ്യത്തൊരു ഭരണാധികാരി ഉണ്ട് പോലും, എന്തിനാണ് അയാളെ പറ്റുക? ഇവിടുത്തെ ജനങ്ങൾ പ്രയാസപ്പെടുന്നതും കരയുന്നതും വേദനിക്കുന്നതും ആങ്കുലപ്പെടുന്നതും ആശങ്കപ്പെടുന്നതും ആ ഭരണാധികാരി അറിയുന്നില്ല. സുഖമായി അയാളുടെ മട്ടുപ്പാവിൽ, അയാളുടെ രാജകീയമായ വിരിപ്പിൽ കിടന്നുറങ്ങുന്നു ഭാര്യയും ഒതുപ്പിച്ച്. ഞാനിവിടെ പ്രാണവേദന അനുഭവിക്കുന്നു, അയാൾ ഈ വേദന അനുഭവിക്കുന്നത് കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആരോടാ ചോദിക്കുന്നത്? ഉമർ ഫാറൂഖിനോടാണ്. പോക്രിയായ ഉക്കാളച്ചന്തയിലെ ഉമറായിരുന്നെങ്കിൽ അവിടെ തലയെടുക്കുമായിരുന്നില്ല സഹോദരങ്ങളെ. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് ആ രണ്ടുപേരെയും കൊണ്ടുപോയിരുത്തി. വീട്ടിലേക്കോടി, വീട്ടിലേക്കോടി. എന്നിട്ട് ടെൻഡ് കെട്ടാനുള്ള തുണിയും സാധനങ്ങളും എടുത്ത് കയ്യിൽ. എന്നിട്ട് തൻ്റെ ഭാര്യയെ, ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയെ വിളിച്ചുണർത്തി, കുറച്ച് തുണികൾ എടുക്കാൻ പറഞ്ഞു. ആരാ ആരാ സഹോദരങ്ങളെ, അങ്ങ് മഗ്രിബ് മുതൽ ഖുറാസാൻ വരെ നീണ്ട പ്രവിശാലമായി കാണുന്ന ലോകത്തിന്റെ മുക്കാൽ ഭാഗവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭരിക്കാൻ സൗഭാഗ്യം നൽകിയ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, രാജ്ഞിയായി വാഴേണ്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, ആ ഭാര്യ വിളിച്ചുണർത്ത, വൃത്തിനെ വിളിച്ചുണർത്തി, ഗോതമ്പ് ചാക്കുകൾ നിറച്ചു വെച്ചിരിക്കുന്ന ഗോഡൗണിലേക്ക് ചെന്ന് തന്റെ വൃത്തിനോട് മുകളിൽ കയറാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ ഗോതമ്പ് ചാക്കുകൾക്കിടയിൽ നിന്നും ഒരു ഗോതമ്പ് ചാക്ക് തന്റെ ചുമലിൽ വെച്ച് തരാൻ ആവശ്യപ്പെട്ടു. ആരാ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു? ഒന്ന് മൂളിയാൽ ലക്ഷക്കണക്കിന് ആളുകൾ ആ ഉമറിനെ സഹായിക്കാനുണ്ട്. അത്രയും വലിയ സാമ്രാജ്യത്തിന്റെ അധിപരാണ്, ചക്രവർത്തിയാണ്, കിരീടവും ചെങ്കോളും വെക്കാത്ത ഭരണാധികാരിയാണ് ഉമർ ഫാറൂഖ്. എന്നിട്ട് ആരെയും വിളിച്ചില്ല സഹായത്തിന്. ആ വൃത്യൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഈ ചാക്ക് ഞാൻ ചുമക്കാം, ഈ ചാക്ക് ഞാൻ ചുമക്കാം. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, വലാ തസിറു വാസിറതൻ വിസ്റുഖറ, വലാ തസിറു വാസിറതൻ വിസ്റുഖറ. പാപഭാരം ചുമക്കുന്ന യാതൊരാളും അള്ളാഹുവിന്റെ കോടതിയിൽ മറ്റൊരാളുടെ പാപഭാരം ചുമക്കുകയില്ല. അതുകൊണ്ട് ഈ ചുമൽ എന്റെ ചുമലിൽ വെച്ചുകൊണ്ട സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ഭരണാധികാരി ഗോതമ്പിന്റെ ചാക്ക് കെട്ടുമായി ഭാര്യയുടെ കൈപിടിച്ച് ടെൻഡ് കെട്ടാനുള്ള സാധനങ്ങളും തുണികളുമായി ആ ഭാഗർഭിണിയായ സഹോദരനടുത്തേക്ക് പോകുന്നു. ടെൻഡ് കെട്ടിക്കൊടുക്കുകയാണ്, ടെൻഡ് കെട്ടിക്കൊടുക്കുന്നു. ആ ഗർഭിണിയായ പൊന്നിനെ ടെൻഡിന്റെ ഉള്ളിലേക്കാക്കി തന്റെ ഭാര്യനെയും കൂടി ആക്കി കൊടുത്തു. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇഖ്റാ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ എന്ന വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് ഉമറിന് വരുത്തിയ മാറ്റം, അങ്ങനെ ഒരു ആയത്ത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് സഹോദരങ്ങളെ. അങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുക ഭക്ഷണം, ഉള്ളിൽ നിന്നും ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നും വിളി വന്നു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ സഹോദരന് ഒരു പെൺകുട്ടി ജനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുക. ആരാ ഇരിക്കണത്, ആരാ ഭക്ഷണം ഉണ്ടാക്കുന്നത്? ഉമർ ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ. ഉമർ റളിയല്ലാഹു അൻഹു ഭക്ഷണം ഉണ്ടാക്കുക, ഉമറിന്റെ ഭാര്യ രാജ്ഞി ആ ടെൻറ്റിന്റെ ഉള്ളിൽ നിന്ന് പേറ്റ് നോവെടുക്കുക. ആലോചിച്ച് നോക്കണങ്ങള്, വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ മാറ്റം വരുത്തും നമ്മുടെ ജീവിതത്തിൽ.